അയ്യാ വണക്കം. തരൂരണ്ണ, അണ്ണൻ ഇത് എന്ത് പറ്റിയണ്ണ? മതമിളകിയ ആന കുത്താൻ വന്നാലും നെഞ്ചു പിടിച്ചിരിക്കണം എന്നാണല്ലോ അണ്ണൻ്റെ ഒരു തിയറി എന്ന് പറയുന്നത്. ആ അണ്ണൻ ഇങ്ങനെ പേടിച്ചാലോ എന്നായിരിക്കും ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ജനങ്ങൾ മുഴുവൻ അണ്ണനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, തരൂരണ്ണൻ ഇപ്പൊ തിരുവനന്തപുരത്ത് ഓടി നടന്ന് വോട്ട് പിടിക്കുന്നതിന്റെ കൂട്ടത്തിലും വലിയ രീതിയിലുള്ള അങ്കലാപ്പിലായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ BJP തിരുവനന്തപുരത്ത് ഇറക്കിയതിന് പിന്നാലെ ശശി തരൂറിന് മൊത്തത്തിൽ കിളി പോയി എന്നാണ് പല ആൾക്കാരും പറഞ്ഞു വരുത്തുന്നത്. ശശി തരൂറിന്റെ അടവുകളും നയങ്ങളും ഒന്നും ഇപ്പോൾ ഫലിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പൊ കോൺഗ്രസ് ക്യാമ്പിലും വളരെ വലിയ രീതിയിൽ കോൺഗ്രസ്സുകാർ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങേരെ കൊണ്ട് ഇനി ഒന്നും പറ്റൂലേ എന്നാണ് കോൺഗ്രസ്സുകാർ ഇപ്പൊ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു പവർ ആണ് എന്നുള്ളത് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശശി തരൂറിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള കിളി പോകൽ വന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം തരൂറിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. തരൂർ ഇറക്കുന്ന പ്രസ്താവനകൾ, കഴിഞ്ഞ 3 തവണ തരൂർ മത്സരിച്ച് ജയിച്ചപ്പോഴും തരൂർ ഇത്തരത്തിൽ യാതൊരുവിധ പ്രസ്താവനകളും ഇറക്കിയിരുന്നില്ല. തരൂർ വളരെ കൂളായിരുന്നു. തരൂർ മണ്ഡലത്തിൽ വന്നാ വന്ന് വന്നില്ലെങ്കിൽ വന്നില്ല. തരൂർ വന്നാലും വന്നില്ലെങ്കിലും ജനങ്ങൾ തരൂറിന് എന്നെ വോട്ട് കുത്തും എന്നുള്ളത് തരൂറിന് കൃത്യമായിട്ട് അറിയാമെന്ന് നമ്മുടെ ചോട്ടാമ്പലും ജഗദീഷ് ശ്രീകുമാർ പറയുന്ന പോലെ, ചത്താലും ചത്തില്ലെങ്കിലും അഞ്ചിൻ്റെ അന്ന് സഞ്ജയനോ എന്ന് മോഹൻ പറയുന്നത് പോലെയാണ് തരൂർ ഇവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന തരൂറിനെക്കാളും മികച്ച ഒരു കിടിലമൊരു സ്ഥാനാർത്ഥി ഇവിടെ അവതരിച്ചപ്പോൾ തരൂറിന് വലിയ രീതിയിലുള്ള അങ്കലാപ്പ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ മത്സരിക്കാനായിട്ട് നിന്നപ്പോൾ തരൂർ 100,000 വോട്ടിന് മീതെയാണ് ജയിച്ചത്. ഈ 100,000 വോട്ട് തരൂറിന് എവിടെ നിന്ന് വന്നു? തീരദേശ മേഖലകളിലെ വോട്ടാണ് കഴിഞ്ഞ തവണ തരൂറിനെ തുണച്ചത് എന്നുള്ളത് പച്ചയായിട്ടുള്ള സത്യമാണ്. ഡേ അമ്മിയുടെ ചുടാപ്പി, സത്യമാണ്. തീരദേശ മേഖലയിലെ വോട്ടാണ് തരൂറിനെ തുണച്ചത്. തരൂറിനെ തീരദേശ മേഖലകളിലെ വോട്ട് തുണച്ചു. കാരണം ക്രിസ്ത്യൻ വോട്ടുകൾ പരമ്പരാഗതമായിട്ട് UDFനാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇത്തവണ ആ വോട്ടിൽ കണ്ണും നട്ട് മാനവും പൊത്ത് വാരിയും പൊത്ത് വോട്ട് വരുമെന്ന് പറഞ്ഞ് ശശി തരൂർ ഇരിക്കുകയാണ്. എങ്കിലും കൂട്ടി കഴിച്ചൊക്കെ നോക്കുമ്പം 8 × 10 × 4 നമുക്ക് ഇത്തവണ ജയിക്കാനുള്ള വോട്ട് കിട്ടും. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ഇത്തിരി കുറഞ്ഞാലും, കഴിഞ്ഞ തവണ 100,000 ഉണ്ടായിരുന്നല്ലോ, അത് ഇത്തിരി കുറഞ്ഞാലും ഒരു 50,000 ഭൂരിപക്ഷത്തിനെങ്കിലും തരൂർ ജയിക്കുമെന്നാണ് ഇപ്പോൾ ശശി തരൂർ ക്യാമ്പ് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കണക്ക് കൂട്ടലിനെ രാജീവ് ചന്ദ്രശേഖർ പൊളിച്ചെടുക്കുകയാണ്. കാരണം ഇങ്ങേര് അങ്ങോട്ട് ഇറങ്ങി തീരദേശ മേഖലകളിൽ അങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ആ പൊഴിയൂരൊക്കെ പോയി രാജീവ് ചന്ദ്രശേഖർ കിടന്ന് വരവേണ്. തരൂർ ഇതുവരെ ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങളാണ് പൊഴിയൂരുള്ള ജനങ്ങൾക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ തന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം അടക്കം ഉപയോഗിച്ച് ചെയ്യാമെന്ന് പറയുന്നത് ചെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലെ കൃഷ്ണകുമാർ, നമ്മുടെ സ്വന്തം KKG മത്സരിക്കാനായിട്ട് നിന്നപ്പോൾ കൃഷ്ണകുമാറും ഇതേ വലിയ ടെക്നിക്കാണ് ഫൈറ്റ് ചെയ്ത്. കാരണം അവിടെ ചെല്ലുന്നു, ഈസി ആയിട്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് MPമാരും MLAമാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഇരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്താൽ മതി, അടുത്ത ദിവസം അവിടെ പ്രോജക്റ്റിന് വേണ്ടി ആളെത്തും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവരൊന്നും കൊടുക്കാതിരിക്കുന്ന സാഹചര്യങ്ങളാണ് അവിടെ വലിയ ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. ഈ പുലിമുട്ട് കെട്ടുന്നത്, കടൽക്ഷോഭം, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം തീരദേശ മേഖലകൾ അതിൻ്റെ അയ്യേരി കളിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് തീരദേശ വോട്ടുകൾ ഉറപ്പിക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. ഉടനെ തന്നെ നമ്മുടെ തരൂർ ഒരു പ്രസ്താവന ഇറക്കി, CPIയും BJPയും തമ്മിൽ വലിയ രീതിയിലുള്ള അന്തർധാര സജീവമാണെന്ന്. തരൂറിന് എന്ത് പറ്റി എന്ന് രാജീവ് ചന്ദ്രശേഖരൻ പോലും ചിന്തിച്ചു. കാരണം വളരെ കൂളായിട്ടുള്ള മനുഷ്യനാണ്, കാമായിട്ടുള്ള മനുഷ്യനാണ്, എൻ്റെ കുഞ്ഞു മക്കളെ എന്ന് വിളിച്ച് മാത്രമേ അങ്ങനെ സംസാരിക്കൂ. പക്ഷേ തരൂറിന് ഒരു അങ്കലാപ്പ് വന്നിരുന്നു. ഇപ്പോഴിതാ തരൂർ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ പണം കൊടുത്താണ് തിരുവനന്തപുരത്ത് തീരദേശങ്ങളിലും മറ്റും മുഴുവൻ സ്ഥലങ്ങളിലും വോട്ട് പിടിക്കാനായി ശ്രമിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ വിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരെ തരൂറിൻ്റെ കൊലവിളെ കയറി അങ്ങ് പിടിച്ചു. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കൂ, ഇത് ഗുരുതര ആരോപണമാണ്, ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന്. അയ്യോ, അങ്ങനെ പറഞ്ഞുകൂടാ എന്നാണ് തരൂർ അതിനുശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു പൊളിറ്റിക്സ് ആണല്ലോ, ഇതൊരു ഗിമിക്സിന്റെ കളിയാണ്. ഇന്ത്യയിലെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഗിമിക്സ്, ഒരു അടവ് നയത്തിൻ്റെ ഒരു കളിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ പലതും പറയുക, അതിൻ്റെ പേരിൽ നമ്മൾ കേസൊക്കെ കൊടുക്കാൻ എന്നാലേ അടേ മച്ചമ്പി നില്ല് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ തരൂർ ഇപ്പം മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, തിരുവനന്തപുരത്തെ തീരദേശ വോട്ടുകൾ മുഴുവൻ സ്പ്ലിറ്റ് ആയി പോകുമോ എന്ന് തരൂറിന് വലിയ ഭയമുണ്ട്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനുമായിട്ട് മത്സരിച്ചപ്പോൾ തിരുവനന്തപുരത്തെ 7 മണ്ഡലങ്ങളിൽ തരൂറിന് തുണച്ച 3 മണ്ഡലങ്ങൾ, ശക്തമായി തുണച്ച 3 മണ്ഡലങ്ങൾ, 30,000 മേലെ തരൂറിന് വോട്ട് ഭൂരിപക്ഷം കിട്ടിയ 3 മണ്ഡലങ്ങൾ ഒന്ന് കോവളമായിരുന്നു. 2 പാറശാല, 3 നെയ്യാറ്റിൻകര. അപ്പൊ ഇങ്ങനെ പോവുകയാണ് തരൂറിന്റെ ആ മണ്ഡലങ്ങളുടെ കണക്കെന്ന് പറയുന്നത്. അപ്പൊ തരൂറിന് ഇത്തവണ ഭയം വന്നിടിച്ചു. ആ ഭയത്തിന്റെ മേലാണ് തരൂർ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഇത്തരത്തിലുള്ള പൊട്ടത്തനങ്ങളും മണ്ടത്തനങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും തരൂറിന്റെ ഗതി അതോ ഗതിയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ നമ്മളെ തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു വൈറ്റ് കോളർ ആയിട്ടുള്ള ആൾക്കാരാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം. കാരണം നമ്മൾ തലസ്ഥാനമുള്ളത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള വൈറ്റ് കോളർ ജോബിന് പോകുന്ന ആൾക്കാർ, PSC പഠിച്ച് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണല്ലോ. പക്ഷേ ഇപ്പം കാണുന്നത് PSC പഠിച്ച് ജോലി കിട്ടാതെ മുട്ടിലേഴാണ് ചെറുക്കന്മാരെയാണ്. അതൊക്കെ പോട്ടെ, എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ തരൂറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ ഇത്തരത്തിലാണ്.
എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഗൗരവമേറിയ പല ചോദ്യങ്ങൾക്കും ശശി തരൂർ മറുപടി പറയേണ്ടി വരും. ഒന്ന്, പണം നൽകിയതാര്? രണ്ട്, സിറ്റിംഗ് എം പി എന്ന നിലയിൽ അദ്ദേഹത്തിനും തന്നെ അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആരിൽ നിന്ന് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. മൂന്ന്, എന്തിനാണ് ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾ ശശി തരൂർ നടത്തുന്നത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ എം പി ശശി തരൂരിനോട് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ശശി തരൂർ ഇത്തവണ 5-3-4 എങ്ങനെ പോയെന്നാലും 50,000 വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞ് കണക്ക് കൂട്ടി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ശശി തരൂറിന് വലിയ രീതിയിൽ ഒരു അങ്കലാപ്പ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ സി എസ് ഐ സഭ തിരുവനന്തപുരത്ത് വലിയൊരു ശക്തിയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രം CSI സഭയ്ക്ക് 200,000 വോട്ടർമാരുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. കുറഞ്ഞത് 1,500,000 കാണുമായിരിക്കും എന്ന് നമ്മൾ അനുമാനിക്കുന്നു. ഈ CSI സഭ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ക്രിസ്തീയ സമൂഹത്തിൽ ഒന്നാണ്. ഇതിൽ റസാലം തിരുമേനി, അതായത് CSI സഭയുടെ മോഡറേറ്റർ ആയിരുന്നു, പുള്ളിക്കാരൻ. ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോയി എങ്കിലും പുള്ളിക്കാരൻ്റെ ഒരു പിന്തുണ രാജീവ് ചന്ദ്രശേഖരൻ വരുന്നുണ്ടോ എന്നുള്ള ചെറിയൊരു ഡൗട്ട് ശശി തരൂർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് വലിയ രീതിയിലുള്ള അങ്കലാപ്പൊക്കെ എവിടെ നിന്നില്ലാതെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. കുറ്റം പറയാൻ പറ്റില്ല, കാരണം നല്ല സ്ഥാനാർത്ഥികൾ അപ്പുറത്ത് വരുമ്പോൾ ശശി തരൂരിന് അങ്കലാപ്പ് വരും. പിന്നെ ഞാൻ നാലാന്ന ഇതുവഴി വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ടോ, ആദരണീയനായ ശശി തരൂർ ഇതുവഴി വരുന്നുണ്ടെന്ന് പല ആൾക്കാരും പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അതായത് 15 കൊല്ലത്തിൽ ആദ്യമായിട്ടാണ് ഈ മുതലിനെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് കാണുന്നത്. ഇത്തവണ ഭീകരമായിട്ടുള്ള പ്രചാരണമാണ്. മുക്കിലും മൂലയിലും എല്ലാം ശശി തരൂർ ഇറങ്ങി ചെല്ലുന്നുണ്ട്. ശശി തരൂരിലെ ചായക്കടകളിലും കോഫി ഷോപ്പുകളിലും അടക്കം വലിയ രീതിയിൽ വണ്ടി നിർത്തി ഇറങ്ങി ആൾക്കാരെ കെട്ടിപ്പിടിച്ച് ഉമ്മവച്ച് അറിയാം അച്ചമ്പി എന്ന് പറഞ്ഞ് കൈയും കൊടുത്തിട്ടാണ് ശശി തരൂർ പോകുന്നത്. അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പവർ എന്നും പറയുന്നത്. പക്ഷേ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.